ഞാൻ പണ്ട് സൺകോന്യൂറുകളെ രണ്ടെണ്ണത്തിന് മെച്ചുവേർഡ് ആയിട്ടുള്ള പക്ഷികൾ മേടിക്കുമ്പോൾ വെച്ചാൽ കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തുകയാണെങ്കിലാണ് അവർ ഏറ്റവും ടൈംഡ് ആവുക. പക്ഷെ ഞാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് വെച്ചിട്ട് 2 വലുതുകളെ മേടിച്ചിട്ട് ഒരു ബ്രീഡിംഗ് പെയറിനെ മേടിച്ച് കളി കാണാനല്ലേ? അങ്ങനെയല്ല, ഞാനെന്താ വെച്ചാല് എന്താ കളി കാണുന്ന കണ്ടുണ്ടോ? ഞാൻ പ്രതീക്ഷയല്ല. ഇപ്പൊ അസ്കർ ഭായിക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഇപ്പൊ ഞാൻ കളർ ഷൂട്ട് ചെയ്യണ സമയത്താ. അപ്പൊ നമ്മള് ഈ കിളികളെ എന്റെ റൂമിൽ തന്നെയായിരുന്നു, എന്റെ ബെഡ്റൂമിൽ. അതല്ല, ഞാൻ ഒന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ച് എ സി കിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ വെച്ചാല് അത് ആക്ച്വലി ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. ഞാൻ നോക്കുമ്പോ ഇവിടെ ഇത് കാണുന്ന കാഴ്ച നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണോ? അപ്പൊ അത് തന്നെയാണ് ഞാൻ പറഞ്ഞു. ഞാൻ അപ്പുറത്ത് റൂമിൽ കൊണ്ടുവച്ചു, നമ്മളൊരു ശല്യമാവണ്ട. അത്